അപ്പോൾ ഏതൊരു വ്യക്തിക്കും അതുപോലെ കുടുംബത്തിനും നമുക്കൊരു കയറി കിടക്കാനുള്ള ഒരു ഭവനം. അതാണ് ഈ സിമെൻറ്റും മണലോട്ട് കയറുമ്പോഴേക്ക് ചൂട് കൂടുതലാണ് അനുഭവപ്പെടുന്നത്. അത് കുറക്കാൻ വേണ്ടിയാണ് നമ്മൾ വൺ സൈഡ് മാത്രമാണ് നമ്മളൊരു പുതിയൊരു നിർമ്മാണ രീതി നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അതായത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരന് പ്രാപ്യമായ രീതിയിൽ വളരെ ചിലവ് കുറഞ്ഞതും അതേസമയം തന്നെ ഏറ്റവും സമയക്കുറവ്, അതായത് നമുക്കൊരു 100 ദിവസം കൊണ്ട് നമുക്ക് ഈ വീട് കൺസ്ട്രക്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഈ വീടിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. പിന്നെ ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മേലെ കൂടിയാണ് ഈ പൈപ്പെല്ലാം വരുന്നത്. പൈപ്പ് വന്നിട്ട് നമ്മളുടെ ബോക്സ് വന്ന സ്ഥലത്ത് മാത്രം ഒന്ന് കട്ട് ചെയ്താൽ മതി. ഈ RCCയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അത് പൈലിംഗ് വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പൈലിംഗ് ഒരിക്കലും നമുക്ക് വേണ്ട. കാരണം ഏത് ചതുപ്പിലും നമുക്ക് ഒരു ക്രാക്കോ ഒരു സെറ്റിൽമെൻറ്റും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഇത്തരം കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 കമ്പോണൻ്റാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതായത് ഇതിൽ സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മളൊരു പ്രീകാസ്റ്റ് കോൺക്രീറ്റ് സ്ട്രക്ചർ എന്നാണ് ഇതിനെ പറയുന്നത്. പ്രീകാസ്റ്റ് വീടുകളാണ് ഇത്. പ്യൂർലി RCC ആണ് ഇത്. എന്താ നമ്മൾ ബാക്കിയുള്ള ജിപ്സം ബോർഡ് ഞങ്ങൾ ഫ്യൂഷൻ ഹോംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ഉടമയാണ് ഇത് ഞാൻ. എൻ്റെ പേര് വിൽസൺ കെ തോമസ്. ഞാൻ എൻ്റെ വീട് സ്വദേശം കൊച്ചിയിലാണ്. കൊച്ചി എന്ന് പറയുന്നത് ഞങ്ങൾ മുണ്ടംവേലി എന്ന് പറഞ്ഞൊരു സ്ഥലം എന്ന് പറഞ്ഞത് വെള്ളത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുമാത്രമല്ല ചതുപ്പ് നിലമാണ്. അപ്പോൾ സാധാരണ ഞാൻ ഈ കൺസ്ട്രക്ഷൻ മേഖലയിലോട്ട് പ്രവേശിച്ചിട്ട് ഏതാണ്ട് 20ഓളം വർഷമായി. അപ്പോൾ ധാരാളം വീടുകളും ഫ്ലാറ്റുകളും അപ്പാർട്ട്മെൻറ്റൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടെ ഫ്യൂഷൻ ഹോംസ് എന്ന് പറഞ്ഞ കമ്പനി. അപ്പോൾ ഞങ്ങളിത് ഈ ഒരു ടെക്നോളജി ഇവിടെ നിങ്ങൾ പരിചയപ്പെടുത്തേണ്ടതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഉദ്ദേശം വെച്ചാൽ നമുക്ക് സാധാരണക്കാരന് ഇപ്പോൾ ഒരു വീട് നിർമ്മാണം എന്ന് പറഞ്ഞാൽ വളരെ ചിലവേറിയ ഒരു പ്രവൃത്തിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിരന്തരമായിട്ട് കയറിക്കൊണ്ടിരിക്കുന്ന ഈ നിർമ്മാണ സാധനങ്ങളുടെ വിലക്കയറ്റം ഒന്ന്, നിർമ്മാണ മേഖലയിലുള്ള നല്ല പണിക്കാരുടെ ഒരു ലഭ്യത കുറവ്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് നേരിടുന്ന ഒരു മേഖലയാണ് നമുക്ക് നിർമ്മാണ മേഖല. അപ്പോൾ സാധാരണക്കാരന് ഇപ്പോൾ ഒരു അപ്രാപ്യമായിട്ടുള്ള രീതിയിലാണ് വിലക്കയറ്റം വന്നിരിക്കുന്നത്. ഇപ്പോൾ പണ്ടെന്ന് വെച്ചാൽ ഒരു വീടെന്ന് പറഞ്ഞാൽ ഒരു 10-20 വർഷം മുമ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 1000 രൂപ 1500 രൂപ താഴെ നിൽക്കുന്ന ഒരു രീതിയിൽ നമുക്ക് പണിത് കൊണ്ടുപോകുന്ന അവസ്ഥ ഇപ്പോൾ 2500 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മളൊരു പുതിയൊരു നിർമ്മാണ രീതി നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അതായത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരന് പ്രാപ്യമായ രീതിയിൽ വളരെ ചിലവ് കുറഞ്ഞതും അതേസമയം തന്നെ ഏറ്റവും സമയക്കുറവ്, അതായത് നമുക്കൊരു 100 ദിവസം കൊണ്ട് നമുക്ക് ഈ വീട് കൺസ്ട്രക്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഈ വീടിൻ്റെ പ്രവർത്തനം കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 കമ്പോണൻ്റാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതായത് ഇതിൽ സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മളൊരു പ്രീകാസ്റ്റ് കോൺക്രീറ്റ് സ്ട്രക്ചർ എന്നാണ് ഇതിനെ പറയുന്നത്. പ്രീകാസ്റ്റ് വീടുകളാണിത്. ഇത് പ്യൂർലി RCC ആണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ബാക്കിയുള്ള ജിപ്സം ബോർഡ് കാര്യങ്ങളൊന്നുമല്ല. ഈ RCCയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അത് പൈലിംഗ് വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പൈലിംഗ് ഒരിക്കലും നമുക്ക് വേണ്ട. കാരണം ഏത് ചതുപ്പിലും നമുക്ക് ഒരു ക്രാക്കോ ഒരു സെറ്റിൽമെൻറ്റും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഈ വീടുകൾ പണിയാം. ഇതിന് വരുന്നത് ആവശ്യമായിട്ടുള്ള 3-4 ഘടകങ്ങളെന്ന് പറയുന്നത് നമ്മളിത് ഫാക്ടറിയിൽ നിർമ്മിച്ചിട്ട് നമ്മുടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ വരുന്നത്. ഈ ഫൗണ്ടേഷൻ നമ്മൾ ഇതിൻ്റെ തറയിൽ നമുക്ക് എത്ര ഹൈറ്റ് വേണോ അതനുസരിച്ച് നമ്മൾ മണ്ണ് ലെവൽ ചെയ്ത് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ബീം കൊണ്ട് ഫിക്സ് ചെയ്യണം. ഇതിന് ശേഷം നമ്മളിത് കോൺക്രീറ്റ് ചെയ്ത് ഇതിൽ നിന്നാണ് കോളംസ് നമ്മൾ ഉയർത്തുന്നത്. ഈ കോളംസ് ഉയർത്തിയിട്ട് നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ അകത്തുള്ള കമ്പോണൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഒരു സ്ലാബായിട്ട് മാറുന്ന ഒരു ഘടകങ്ങളാണ്. അതായത് ഇത് നമുക്ക് വേണ്ടതിൻ്റെ ഈ സാധാരണ രീതിയിൽ നമ്മളിത് കമ്പി കെട്ടി അതിൻ്റെ ലിൻഡൽ കാസ്റ്റ് ചെയ്തു. അതിനുശേഷം അതിൻ്റെ മെയിൻ സ്ലാബ് കാസ്റ്റ് ചെയ്യുന്നു. അതിന് ഒരുപാട് സ്റ്റീലിൻ്റെ നമുക്ക് ആവശ്യം ഇതിൻ്റെ അകത്ത് സാധാരണ ഒരു ഇതിൽ വരുമ്പോൾ അതിൻ്റെ ഒരു 10-1 സ്റ്റീൽ നമുക്ക് ഇതിൻ്റെ അകത്ത് മതി. കാരണം ഈ പറഞ്ഞ കോൺക്രീറ്റ് ബീംസിൻ്റെ ഒക്കെ അകത്ത് വരുന്നത് പ്രീകാസ്റ്റ് കമ്പികളാണ്. അതായത് ഇത് പുള്ളറിൽ വലിച്ചു നിർത്തിയിട്ട് സ്റ്റീൽ റോപ്പുകൾ വലിച്ചു നിർത്തിയിട്ട് അതാണ് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലോഡ് ബെയറിങ് വളരെ കൂടുതലാണ്. അതിൻ്റെ നോർമലി വരുന്ന ബിൽഡിങ്ങിനേലും വളരെ നമുക്ക് സാങ്കേതികമായിട്ടാണെങ്കിൽ പോലും അതിൻ്റെ നമുക്ക് ഗുണനിലവാരം ഭയങ്കര കൂടുതലായിരിക്കും.
പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ അകത്തുള്ള ഈ എല്ലാ കോൺക്രീറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു എയർ പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ചൂടുകൾ സാധാരണ കോൺക്രീറ്റ് വീടിൻ്റെ ഉള്ളിലുള്ള ചൂടിനെ ഒരു 8 ഡിഗ്രി 10 ഡിഗ്രി എങ്കിലും ടെമ്പറേച്ചർ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറവായിരിക്കും. അപ്പോൾ എ സിയുടെ ഉപയോഗം നമുക്ക് ധാരാളം കുറക്കാൻ പറ്റും. പിന്നെ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നിർമ്മാണം വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള വർക്കേഴ്സ് മതി ഇതിന്. കാരണം നമുക്ക് ഒരുപാട് വർക്കേഴ്സ് ഇതിൻ്റെ അകത്ത് ആവശ്യമില്ല. നമുക്ക് മെയിനായിട്ട് 2-3 വ്യക്തികളിലെ കേന്ദ്രീകരിച്ച് നമുക്ക് ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് സാധനങ്ങളുടെ ലഭ്യതക്കുറവിൽ നമുക്കിത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഉചിതമായിട്ടുള്ളൊരു വീടുകളാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കേരളത്തിലെ 20ഓളം വീടുകൾ ഇത് ഈ ഒരു ടെക്നോളജിയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു 25 വർഷം മുമ്പുള്ള ഒരു ടെക്നോളജിയാണ്. ഇത് ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരിക്കലും ഇതിൻ്റെ അകത്ത് ക്രാക്കോ സെറ്റിൽമെൻറ്റോ വരില്ല. നമുക്ക് എത്ര നില വേണമെങ്കിലും ഇതിൻ്റെ മുകളിലോട്ട് പണിയാം. സാധാരണക്കാരന് പ്രാപ്യമായ രീതിയിലുള്ള ചിലവുകളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും അതുപോലെ കുടുംബത്തിനും നമുക്കൊരു കയറി കിടക്കാനുള്ള ഒരു ഭവനം, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. എൻ്റെ പേര് രേഷ്മ, ആർക്കിടെക്റ്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എൻ്റെ ഒരു ഫസ്റ്റ് പ്രൊജക്റ്റാണ്, അതായത് ഞങ്ങളുടെ വീടിൻ്റെ തന്നെ പ്രൊജക്റ്റ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ മെയിനായിട്ടുള്ള ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റഡായിട്ട് ചെയ്യണം എന്നായിരുന്നു. അപ്പോൾ അതിന് പല രീതികൾ ആലോചിച്ചു. അവസാനം കണ്ടെത്തിയ രീതിയാണ് ഈ പ്രീ സ്ട്രെസ്ഡ് കോൺക്രീറ്റിൻ്റെ ഈ ടെക്നോളജി. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ ഇതിനെപ്പറ്റി പഠിച്ചു. എങ്ങനെയൊക്കെ ഇതിൻ്റെ പ്ലസ് എന്താണ്, മൈനസ് എന്താണ്, പിന്നെ ഇവർ പറയുന്ന പോലെ ഇതെങ്ങനെയൊക്കെ ബഡ്ജറ്റഡായി നമുക്ക് കിട്ടും എന്നുള്ള കാര്യം ഞാൻ ആദ്യം പഠിച്ചു. അപ്പോൾ പഠിച്ചപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകാൻ കഴിഞ്ഞത് എല്ലാം പ്രീ കാസ്റ്റ് ആയിട്ടുള്ള കോമ്പോണൻസ് ആണ്. പ്രീ സ്ട്രെസ് ചെയ്ത് പ്രീ കാസ്റ്റ് ചെയ്യുന്ന കോമ്പോണൻസ് ആണ്. ഇത് സൈഡിൽ കൊണ്ടുവന്നിട്ട് അസംബ്ലി ചെയ്യുക എന്നുള്ള മാത്രം ഒരു കാര്യമുള്ളൂ. പിന്നെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒത്തിരി മെറ്റീരിയൽ അധികം ഇറങ്ങുന്നില്ല ഈ പ്രോജക്റ്റിലേക്ക്. പിന്നെ ലേബർ അതേപോലെ തന്നെ വളരെ വിരളം മതി. ജസ്റ്റ് അസംബ്ലി ചെയ്യുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കിയപ്പോൾ ഞങ്ങളുടെ ഈ സ്ഥലം എന്നുള്ളത് തന്നെ ഒരു ചതുപ്പ് സ്ഥലമാണ്. അപ്പോൾ ആലോചിച്ചപ്പോൾ പൈൽ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു സിറ്റുവേഷൻ എത്തി. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് കയ്യിൽ നിൽക്കില്ല എന്നായി. പക്ഷേ ഇതിൻ്റെ ഒരു പ്ലസ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പൈൽ ചെയ്യണ്ട, ഗ്രൗണ്ടിൻ്റെ മുകളിലാണ് സംഭവം. UBM എന്നൊക്കെയുള്ള പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഫൗണ്ടേഷൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് പോകുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിന് ബാക്കി കമ്പോണൻസ് ഇപ്പോൾ എനിക്ക് ചുറ്റും കാണുന്നത് വോളാണ്. വോളിൻ്റെ തന്നെ കോമ്പോണൻറ്റിൽ എയർ ക്യാവിറ്റി ഉണ്ട്, എയർ പോക്കറ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ റൂഫിലും എയർ പോക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ടെമ്പറേച്ചർ അകത്തോട്ട് അത് ഇൻസുലേറ്റ് ചെയ്ത് നിർത്തും എയർ. അപ്പോൾ ടെമ്പറേച്ചർ ഡിഫറൻസ് ഭയങ്കരമായിട്ടും നമുക്ക് അനുഭവപ്പെടും. ഇത് ഞങ്ങളവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിലും പോയി കണ്ടപ്പോൾ നമുക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഇലക്ട്രിക്കലൊക്കെ ചെയ്യാനാണെങ്കിലും നേരത്തെ തന്നെ പ്രീ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓരോ വോളിൻ്റെ മുകളിൽ കൂടെ വിടാൻ പറ്റും. പ്രീ പ്ലാൻ ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലാന്നാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാം കഴിഞ്ഞിട്ടാണ് ചെയ്യണമെങ്കിൽ കുറച്ച് പാടായിരിക്കും. അല്ല പ്രീ പ്ലാൻ ചെയ്തതെന്നാണെങ്കിൽ നമ്മൾ ആവശ്യമുള്ള സ്ഥലത്ത് കട്ട് ചെയ്ത് വിടുക, അതേ ആവശ്യമുള്ളൂ. അതേപോലെ തന്നെ പ്ലംബിങ്ങും ട്യൂബ് ഉപയോഗിച്ച് അതിൻ്റെ ഉള്ളിൽ കമ്പിയാണ് കെട്ടുന്നത്. അതായത് താഴേൽ 12-ൻ്റെതും മേളിലത് 16ആണ്. 3 16-ൻ്റെ കമ്പിയാണ് ഇടുന്നത്. ബീമിന് 10-35-ൻ്റെ റിങ്ങാണ് വരുന്നത്. പിന്നെ നമ്മൾക്ക് വരുന്നത് എന്ന് വെച്ചാൽ ലോക്കിംഗ് പാനലുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഒരു റണ്ണർ പോലത്തെ സാധനമുണ്ട്. അതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വലിവ് പിടിക്കുന്നത്. അതായത് കൂട്ടിപ്പിടുത്തം എന്ന് പറയുന്നത് നമ്മൾ ബെൽറ്റിന് പകരം ഉപയോഗിക്കുന്ന സാധനമാണത്. ബിൽഡിംഗ് മൊത്തമായിട്ട് അത് അവത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്, പിടിക്കുന്നതാണ്. അതാണ് നമ്മൾക്ക് മെയിനായിട്ട് നമ്മുടെ തറയിൽ നമ്മുടെ ഒരു ഇരിക്കാണ്ടിരിക്കാനുള്ള ഒരു സപ്പോർട്ടാണത്. അതായത് ഫുൾ സപ്പോർട്ടാണ്. നമുക്ക് പഴയ ബിൽഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ ബെൽറ്റ് അങ്ങോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ ഫുള്ള് ഹോളാണ്, നമ്മൾക്ക് പിടുത്തമൊന്നുമില്ല. അതിന് പകരം നമ്മൾ ഇവിടെ റണ്ണർ ഒരു സാധനമുണ്ട്, അതാണ് നിരത്തുന്നത്. അതിങ്ങനെ ക്രോസും വട്ടവും വരുന്നുണ്ട്. അങ്ങനെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് വന്നത് മേലോട്ടുള്ള കാര്യങ്ങളാണ്. അതായത് പാനൽ തൊട്ട് വന്നത് നമ്മൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇപ്പോൾ ഒരു റൂം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, ബാക്കി ഫുള്ള് ഓപ്പണാണ്. ഇതാണ് നമ്മുടെ പുറമെന്ന് പറഞ്ഞാൽ. ഇത്തിരി ജോയിൻറ്റ് മാത്രം നമ്മളൊന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതി. ഇത് പ്ലാസ്റ്റിക് ഒന്നും വേണ്ട, എല്ലാം ഫിനിഷാണ്. അല്ല എന്താ ഇങ്ങനെ കൈ ഓടിച്ചാൽ തന്നെ അറിയാൻ പറ്റും നമുക്ക്. എല്ലാം ഫിനിഷായിട്ടേ വരുള്ളൂ. ഉണ്ടോ, ഇത് അങ്ങോട്ട് പോകുന്നത്. പിന്നെ നമ്മൾക്ക് ലിൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക്
അഡീഷണൽ ലിൻഡിൽ വാർത്താൽ മതി. അതും ചെറിയൊരു ഹോൾ ഇട്ടിട്ട് നമ്മൾ കമ്പിയിട്ട് അത് വാർത്താൽ മതി. അതിൽ വേറെ നമുക്ക് ചിലവ് കൂടുതലൊന്നും വരുന്നില്ല. ഇതിൻ്റെ ഉള്ളിലോട്ട് കോൺക്രീറ്റ് പോകുന്നില്ല, ഇത് തന്നെ സപ്പോർട്ട് ചെയ്തോളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ പറയാനാണെങ്കിൽ ഇത് നമുക്ക് പാനലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതും വലുതും വലട്ട് നമുക്കെല്ലാം കിട്ടിക്കോളും. പിന്നെ പോണത് നമ്മളെ ഫൗണ്ടേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇതാണ് നമ്മളെ സ്ക്വയർ മാറ്റ് താഴെയിൽ വരുന്നത്. ഇത് 4 വശം തന്നെ മാറ്റാണിത്. വിട്ടാലാണ് നമുക്ക് പാനലടി കിടക്കുന്നത്. പിന്നെ വന്ന സീലിങ്ങിലേക്ക്, സീലിംഗ് എന്ന് പറഞ്ഞാൽ ഇത് സീലിംഗ് റണ്ണറാണ്. റണ്ണറിൽ നമ്മൾ സീലിംഗ് പാനലുണ്ട് ഒരെണ്ണം, പാനലിൻ്റെ മേളിൽ പിന്നെ ഒരു റൂഫ് പാനൽ വരുന്നുണ്ട്. അത് നമ്മളിപ്പോൾ കാസ്റ്റ് ചെയ്തിട്ടില്ല, അത് തുടങ്ങിയോളല്ല. അപ്പോൾ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് അതിൻ്റെ വർക്ക്. ഇത് പൂർത്തി കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് കൂളിങ്ങാണ്. പിന്നെ ഇതിൻ്റെ പുറത്ത് വരുന്ന കോൺക്രീറ്റിംഗ് എന്ന് പറഞ്ഞാൽ കമ്പിയില്ല, ഒന്നുമില്ല. നമുക്ക് ചെറിയൊരു കോൺക്രീറ്റിംഗ് വരുന്നത്. നമുക്കത് ലാഭമാണ് അത്ര. അല്ലെങ്കിൽ നമ്മളൊരു വീടടിച്ച് വാർക്കുമ്പോഴേക്കും നമുക്ക് ഒരുപാട് പൈസ വരും. എന്ന് വെച്ചാൽ ഒരു 10-40 ചാക്ക് സിമെൻറ്റായി, മെറ്റീരിയലായി, കോൺക്രീറ്റായി, പിന്നെ ലേബർ, അങ്ങനെ ഒരുപാട് പൈസ വരും. അതിലൊന്നും വന്നില്ല. നമുക്ക് അവിടെ 1 ഇഞ്ച് കോൺക്രീറ്റിംഗ് വരുന്നത്. പിന്നെ നമ്മൾ ടയർ പകണ പരിക്കം മാത്രമേ വരുന്നത്. അതുകൊണ്ട് നമുക്കിത് സ്ട്രെങ്ത്താണത്. അപ്പം നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടി എയർ പാസിങ് കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. അത് നമുക്ക് ചൂട് കുറക്കണേ ശരിക്കും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾക്ക് പിന്നെ എന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ കാര്യങ്ങൾ ഇതുള്ളും അത് പുറവുമാണ്. രണ്ടും 2 വ്യത്യാസമായിരിക്കും. അതായത് ഇത് ഫിനിഷിങ് ഉണ്ടാവും, ഇത് ഫിനിഷിങ് ഉണ്ടായില്ല. നമ്മൾ ഒരു സൈഡ് മാത്രമേ പ്ലാസ്റ്റർ ചെയ്യുന്നുള്ളൂ. അതായത് ചൂട് നമ്മൾക്ക് മെറ്റീരിയൽ സിമെൻറ്റും മണലോട്ട് കയറുമ്പോഴേക്ക് ചൂട് കൂടുതലാണ് അനുഭവപ്പെടുന്നത്. അത് കുറക്കാൻ വേണ്ടിയാണ് നമ്മൾ 1 സൈഡ് മാത്രം പ്ലാസ്റ്റർ ചെയ്യുന്നത്. ബാക്കി പുറത്ത് ഈ ജോയിൻറ്റ് മാത്രം അടക്കുന്നത്. പിന്നെ ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മേലെ കൂടിയാണ് ഈ പൈപ്പെല്ലാം വരുന്നത്. പൈപ്പ് വന്നിട്ട് നമ്മളുടെ ബോക്സ് വന്ന സ്ഥലത്ത് മാത്രം ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ അതിന് ഒരുപാട് ലേബർ കുറയും, കാര്യങ്ങൾ മെറ്റീരിയൽ കുറയും, എല്ലാം ഉണ്ട്. നമ്മൾ അല്ലെങ്കിൽ താഴെ നിന്ന് നമ്മൾ ഈ പൈപ്പ് ലൈൻ എല്ലാം കൊണ്ടുപോയി ഓരോ സ്ഥലത്തു കൂടി നമ്മൾ കണക്ട് ചെയ്ത് കൊണ്ടുവരണം. അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. പിന്നെ എല്ലാം നമുക്ക് ഇതെല്ലാം ഹോളാണ് മൊത്തം. പിന്നെ ഇതിൻ്റെ ഒരു കവറിങ് സാധനമുണ്ട്, ഹോൾ ബന്ദ് ചെയ്യണ ഒരു സാധനമൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു പാനലുണ്ട്. ഇതാണ് നമ്മുടെ ഈ പാനലിൻ്റെ മേലിൽ വെക്കുന്ന സാധനം. കോൺക്രീറ്റ് താഴേക്ക് പോകാണ്ടിരിക്കാൻ. നമ്മുടെ ഈ ഹോളൊന്നും അറിയില്ല ഒരിക്കലും. ഓക്കെ. ഇതിൻ്റെ ഒരു പരിമിതി എന്ന് വേണമെങ്കിൽ പറയാം. ക്രെയിൻ ഇത് ശരിക്കും മാനുവൽ ലേബർ അധികം ആവശ്യമില്ല. പക്ഷേ മെക്കാനിക്കലായിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ നമ്മളെ പ്ലോട്ടിൽ ക്രെയിൻ കയറാനുള്ള ഇടമുണ്ട്, ക്രെയിന് ചുറ്റി നടക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് എന്നാണെങ്കിൽ ഇറ്റ്സ് വെൽ ആൻഡ് ഗുഡ്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് നടക്കും. അല്ലാന്നാണെങ്കിലും നമുക്ക് ചെയ്യാം. ഉള്ള വഴി ഭയങ്കര ചെറുതാണ്. ജസ്റ്റ് 2 മീറ്ററൊക്കെ ഉള്ളൂ ഗ്യാപ്പ്, 2.5 ഒക്കെ ഉള്ളൂ വഴീൻ്റെ വിട്ട്. എന്നാലും നമ്മൾ മിനി എക്സ്കവേറ്റേഴ്സ് ഇതിൽ കയറി നല്ല രീതിക്കാണ് ഇത് നമ്മൾ പറയുന്ന രീതിക്ക് നമ്മൾ കൊടുക്കുന്ന ഡയറക്ഷനിൽ അവരത് പ്ലേസ് ചെയ്ത് തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഇമ്പോസിബിൾ അല്ല, പോസിബിളാണ് ചെറിയ വഴിയാണെങ്കിലും. പക്ഷെ അതിന് ചെറിയൊരു പരിമിതി ഉണ്ട്. ക്രെയിനല്ല, നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നത് മിനി എക്സ്കവേറ്റേഴ്സാണ്.